വാർത്തകൾ തുടരുന്നു. സംസ്ഥാന ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട്ട് നടത്താൻ ത്രോബോൾ അസോസിയേഷനും വിദ്യാലയങ്ങളിൽ ടെന്നീസ് വോളിബോൾ കോച്ചിംഗ് ക്ലിനിക് ആരംഭിക്കാൻ ടെന്നീസ് വോളിബോൾ അസോസിയേഷനും തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം രണ്ട് സംഘടനകളുടെയും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് യോഗത്തിന് ശേഷമാണ് ഈ തീരുമാനം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ഇലക്ഷൻ ഭരണസമിതി യോഗത്തിലാണ് ത്രോബോൾ അസോസിയേഷന്റെയും ടെന്നീസ് വോളിബോൾ അസോസിയേഷന്റെയും ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. ജില്ലാ ത്രോബോൾ അസോസിയേഷനിൽ കെ അബ്ദുൾ മജീദ് പ്രസിഡന്റും ടി യു ആദർശ് സെക്രട്ടറിയും ഉൾപ്പെട്ട 14 അംഗ ഭരണസമിതിയെയും ജില്ലാ ടെന്നീസ് വോളിബോൾ അസോസിയേഷനിൽ വി പി അബ്ദുൾ കരീം പ്രസിഡന്റ് ഋത്വിക് സുന്ദർ സെക്രട്ടറിയും ഉൾപ്പെട്ട 14 അംഗ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു. മയക്കുമരുന്നിന് അടിമപ്പെടാതിരിക്കാൻ യുവതലമുറയെ സ്പോർട്സ് രംഗത്തേക്ക് ആകർഷിക്കണമെന്ന് ടെന്നീസ് വോളിബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി പി അബ്ദുൾ കരീം പറഞ്ഞു. യുവതലമുറ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ മയക്കുമരുന്നിനും മദ്യത്തിനും മുമ്പ് ഉള്ളതിനേക്കാൾ കൂടുതൽ അടിമപ്പെട്ടിരിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ കാഴ്ചയാണ്. അതിന് തടയിടണമെങ്കിൽ നമ്മുടെ കൊച്ചുകുട്ടികളെ നമ്മൾ കായിക വിനോദങ്ങളിലേക്കുള്ള ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യം. അതിന് ടെന്നീസ് വോളിബോൾ അല്ലെങ്കിൽ ഹാൻഡ്ബോൾ തുടങ്ങിയ ചെലവ് കുറഞ്ഞ കായിക വിനോദങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ഈ വിപത്തിനെ തടയാൻ കഴിയുന്നു. സംസ്ഥാന ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട്ട് നടത്താൻ ത്രോബോൾ അസോസിയേഷനും വിദ്യാലയങ്ങളിൽ ടെന്നീസ് വോളിബോൾ കോച്ചിംഗ് ക്ലിനിക് ആരംഭിക്കാൻ ടെന്നീസ് വോളിബോൾ അസോസിയേഷനും തീരുമാനിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് യോഗത്തിന് ശേഷമാണ് ഈ തീരുമാനം അറിയിച്ചത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിർവാഹക സമിതി അംഗം പി ടി അഗസ്റ്റിൻ, കെ എം ഷാഹുൽ ഹമീദ്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിർവാഹക സമിതി അംഗം ടി എം അബ്ദുൾ റഹിമാൻ, ടഗ് ഓഫ് വാർ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, എം പി മുഹമ്മദ് തുടങ്ങിയവരും സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. മുഖ്യമന്ത്രിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും.